സഹാക്കളെ, ഇവിടെ ഈ കൺവെൻഷനിൽ അവതരിപ്പിച്ചിട്ടുള്ള പ്രമേയത്തെ ഞാൻ ഹാർദമായി പിന്തുണയ്ക്കുന്നു. അതോടൊപ്പം ഈ കൺവെൻഷൻ ആവിഷ്കരിക്കുന്ന എല്ലാ തരത്തിലുള്ള പ്രചരണ, പ്രക്ഷോഭ, സമര പരിപാടികൾക്കും റെയിൽവേ കാറ്ററിംഗ് കോൺട്രാക്ട് വർക്കേഴ്സ് ആൻഡ് ജനറൽ വർക്കേഴ്സ് യൂണിയൻ്റെ എല്ലാ പിന്തുണയും ഉറപ്പു നൽകും. ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇവിടെ എനിക്ക് ഓർമ്മ വരുന്നത് 1994 ഇതേ ഹാളിൽ ഇന്നിവിടെ സഖാവ് ചന്ദ്രൻപിള്ള അടക്കമുള്ള ഒട്ടനവധി നേതാക്കന്മാരും ഇതിൽ പങ്കെടുത്തിട്ടുള്ള പ്രവർത്തകരും പങ്കെടുത്തിട്ടുള്ള സ്വകാര്യവൽക്കരണ വിരുദ്ധ കൺവെൻഷനെ സംബന്ധിച്ചാണ്. അതിനെ തുടർന്ന് ഒട്ടേറെ പോരാട്ടങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ മാത്രമല്ല റെയിൽവേയിലെമ്പാടും നടന്നു. ഞാൻ ചുരുക്കി പറഞ്ഞാൽ 2004 അന്നത്തെ പ്രധാനമന്ത്രി വാജ്പേയി തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അന്ന് കാൺപൂരിൽ പ്രസംഗിച്ചത് റെയിൽവേ സ്വകാര്യവൽക്കരിക്കില്ല എന്നാണ്. ഇന്ന് മറ്റൊരു പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ സൂചിപ്പിച്ച ഈ റെയിൽവേ സ്വകാര്യവൽക്കരണം അതിൻ്റെ ഭവിഷ്യത്തുകളെ സംബന്ധിച്ച് എത്രമാത്രം നമുക്ക് നമ്മളുടെ ഇടയിൽ, നമ്മുടെ കുടുംബാംഗങ്ങൾക്കിടയിൽ, നമ്മുടെ അയൽപക്കങ്ങൾക്കിടയിൽ, നമ്മുടെ നാട്ടുകാർക്കിടയിൽ ചർച്ച ചെയ്യപ്പെടാൻ കഴിയും, ചർച്ച ചെയ്യിപ്പിക്കാൻ കഴിയും എന്നുള്ളത് ആണ് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നം എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു കാര്യം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എന്താണ് അതിൻ്റെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അന്ന് ഉയർത്തിയ ഭീഷണി കുറേ വീണ്ടും പല രൂപത്തിൽ കൂടുതൽ ശക്തമായി വരുമ്പോൾ റെയിൽവേ തൊഴിലാളികളുടെയും അതുപോലെ കുടുംബാംഗങ്ങളുടെ അടക്കം ചെറുത്തുനിൽപ്പ് കൂടുതൽ ശക്തമാകുന്ന കാഴ്ചയാണ് കാണുന്നത്. പക്ഷെ അത് പലയിടത്തും വ്യത്യസ്തമായ രൂപത്തിലാണ് അതിനെ ഏകോപിപ്പിക്കുവാനുള്ള ഒരു ശ്രമമാണ് CITUവിൻ്റെ അഖിലേന്ത്യാ നേതൃത്വം ഇപ്പോൾ ശ്രമപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാ പിന്തുണയും ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. മറ്റൊരു കാര്യം ഇവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത്, എന്താണ് ഇതിൻ്റെ ആത്യന്തികമായ ഫലം? നമ്മൾ 75 വർഷം കൊണ്ട് മാത്രമല്ല, ഇന്ത്യൻ റെയിൽവേ 1853 ഉണ്ടായതാണ്. 1947 വിപുലമായ റെയിൽവേ ശൃംഖല നമുക്ക് കിട്ടിയതെങ്കിൽ അത് കൊളോണി മേധാവികളുടെ സമ്മാനമല്ല. ഇന്ത്യയിലെ ലക്ഷോപലക്ഷം തൊഴിലാളികൾ അവരുടെ ജീവിതം ഹോമിച്ചതിൻ്റെ അവർ പടുത്തുയർത്തിയ റെയിൽവേ ലൈനാണ് ഈ രൂപത്തിൽ 53,000 റൂട്ട് കിലോമീറ്റർ നമുക്ക് സ്വന്തമായി കിട്ടിയത്. അവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ പടുത്തുയർത്തിയ നമ്മുടെ സ്ഥാപനങ്ങൾ. ഇന്ത്യൻ റെയിൽവേക്ക് ലോകത്തിലെ ഏത് റെയിൽവേയോടും മത്സരിക്കാവുന്ന വിധത്തിൽ സാങ്കേതിക വിദ്യയും അതുപോലെ കോച്ച് മുതൽ എഞ്ചിൻ വരെ ഉൽപ്പാദിപ്പിക്കുവാൻ ഏത് കമ്പോളത്തിലും മത്സരിക്കാവുന്ന രൂപത്തിലുള്ള വിദ്യ സ്വായത്തമാക്കി ഈ മോദി സർക്കാർ 10 വർഷം കൊണ്ട് അത് മുച്ചൂട് നശിപ്പിക്കുകയാണ്. ആത്മനിർഭർ ഭാരതമല്ല, ഇവിടെ നശീകരണമാണ് നടക്കുന്നത്. അത് നമ്മുടെ ചോദ്യമല്ലേ? ഒരു കാര്യം കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. നമുക്ക് എല്ലാ ന്യായങ്ങളും റെയിൽവേ നിലനിർത്തുന്നതിന് വേണ്ടി, സ്വകാര്യവൽക്കരണത്തെ എതിർക്കുന്നതിന് വേണ്ടി നമുക്കുണ്ട്. അതിലേറെ ന്യായീകരണം റെയിൽവേ തൊഴിലാളിക്കുണ്ട്. എന്താണറിയുമോ? 3.5 ലക്ഷം ഒഴിവെന്ന് ഇവിടെ പറഞ്ഞു. ഞാനത് ജെയിംസ് ഇവിടെ ചൂണ്ടിക്കാണിക്കുമെന്ന് വിചാരിച്ചു. ഇത് വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ, അയാളിവിടെ നിരപരാധികളായിട്ടുള്ള ഡ്രൈവർമാർ യാതൊരു തരത്തിലുള്ള അവരുടെ ഭാഗം പോലും പറയുവാൻ സന്ദർഭം ലഭിക്കാതെ പിരിച്ചുവിടപ്പെടുകയാണ്. 14(2) എന്ന് പറയുന്ന കാരണം കാണിക്കാതെയുള്ള പിരിച്ചുവിടൽ. എന്തിന്? ഇവിടെ ആളില്ല പണിയെടുക്കാൻ, ഇവിടെ സുരക്ഷാ ജോലികൾ ഉറപ്പുവരുത്തുവാനുള്ള ഫീൽഡ് സ്റ്റാഫില്ല, അതിനുള്ള സൗകര്യമില്ല, സന്ദർഭമില്ല. അപകടമുണ്ടാകുമ്പോൾ ഈ തൊഴിലാളികളെ ബലിയാടാക്കുകയാണ്. അല്ലെ, ലോക്കപ്പ് പൈലറ്റുമാർ മാത്രമല്ല, സ്റ്റേഷൻ മാസ്റ്റർമാർ, പോയിന്റ്സുമാർ, ട്രാക്ക്മാൻമാർ എല്ലാവരും ഇത്തരത്തിൽ അകാരണമായി തങ്ങളുടെ കുറ്റമെന്തെന്ന് പോലും അറിയാതെ ഇന്ന് പിരിച്ചുവിടപ്പെടുന്നു. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. മാത്രമല്ല, ഒരു ഡ്രൈവറുടെ ഫോൺ അത് സ്വിച്ച് ഓഫ് ആയിരുന്നില്ല എന്നതുകൊണ്ട് ആ അപകടത്തിൽപ്പെട്ട മരിച്ച ഡ്രൈവർ
ആ ഫോണിൽ സിനിമ കാണുക എന്ന അപവാദ പ്രചരണം നടത്തുന്ന നിഷ്ഠൂരമായ ഒരു ഭരണകൂടത്തിൻ്റെ കീഴിലാണ് ജോലി ചെയ്തത്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും ഇതിനെ ചെറുക്കുന്നതിന് വേണ്ടി, ഇതിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഈ സ്വകാര്യവൽക്കരണം അവസാനിപ്പിച്ചുകൊണ്ട് തൊഴിലാളികളുടെ അവകാശങ്ങൾ, ഞാൻ പറയട്ടെ, ഇത് റെയിൽവേയിൽ കോൺട്രാക്ട് തൊഴിലാളികൾ അവരുടെ എന്തെങ്കിലും ഒരു അവകാശം പരിഗണിക്കുന്നുണ്ടോ? നമ്മുടെ കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി സമരം ചെയ്ത് നേടിയെടുത്തതാണ് ഫിക്സഡ് ടൈം എംപ്ലോയ്മെൻറ്റിന് സ്ഥിരം തൊഴിലാളികളുടെ എല്ലാ ആനുകൂല്യങ്ങളും, റിട്ടയർമെൻ്റ് ആനുകൂല്യം ഈ കരാർ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ടതല്ലേ? അത് കൊടുക്കുന്നില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ രൂപത്തിൽ തൊഴിലാളികൾ ഈ രൂപത്തിൽ അങ്ങേയറ്റം ഇത് ഈ ഇന്ത്യയെപ്പോലുള്ള രാജ്യത്ത് ഇത്രമാത്രം അടിമതുല്യമായി തൊഴിലാളികൾ പണിയെടുപ്പിക്കുന്ന ഒരു സങ്കീർണമായി ഇന്ത്യൻ റെയിൽവേയെ മാറ്റുവാൻ നമുക്ക് അനുവദിക്കാൻ സാധിക്കുമോ? അത് സമൂഹത്തെ തന്നെ ഉയർത്തുന്ന വലിയ ചോദ്യചിഹ്നമായി ഇവിടെ അവശേഷിക്കുകയാണ്. അതുകൊണ്ട് ഈ പോരാട്ടം കൂടുതൽ ശക്തമായി, കൂടുതൽ വിപുലമായി, കൂടുതൽ ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് തെരുവുകളിലേക്ക്, നമുക്ക് നാടുകളിലേക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനുള്ളൊരു ഈ കൂട്ടായ്മ അതിന് ഉതകട്ടെ, അതിനുള്ള നേതൃത്വമായി ഭവിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് അത്തരം എല്ലാ പ്രവർത്തനങ്ങൾക്കും പരിപൂർണമായ പങ്കാളിത്തം ഉറപ്പു നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ പ്രസംഗിക്കും. അടുത്തതായി സഖാവ്